ഞങ്ങളിപ്പോ നിൽക്കുന്നത് തമിഴ്നാട്ടിലുള്ള പഴനിയിലാണ്. സമയം ഇപ്പൊ ഏകദേശം ഒരു 7 മണി ആയിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോ ഇവിടെ തിരക്കൊക്കെ ആയിക്കൊണ്ടിരിക്കുന്നുള്ളൂ. തലേദിവസം രാത്രി ബസ്സിനാണ് ഞങ്ങൾ പുറപ്പെട്ടത്. ട്രെയിനിന്റെ അത്ര സുഖം ഉണ്ടായിരുന്നില്ല, പക്ഷെ എന്നാലും രാത്രി ആയതുകൊണ്ട് കാര്യമായ ബുദ്ധിമുട്ടുകളൊന്നും അനുഭവിക്കേണ്ട വന്നില്ല. കാരണം കൂടുതൽ സമയം കിടന്ന് ഉറക്കമായിരുന്നു. കാര്യം ഞങ്ങൾ ബുക്ക് ചെയ്തത് പുഷ് ബാക്ക് സീറ്റ്സ് ആയിരുന്നെങ്കിലും യാത്ര കഴിഞ്ഞ് വെളുപ്പിന് ഒരു 5 മണിക്ക് പഴനിയിലെത്തി. അപ്പോൾ ചെറിയൊരു ക്ഷീണം ഞങ്ങളെ ബാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് തോന്നിയതാണ് ഈ പുഷ് ബാക്ക് സീറ്റിനേക്കാളും കുറച്ചും കൂടി നല്ലത് സ്ലീപ്പർ സീറ്റ്സ് ബുക്ക് ചെയ്യുന്നതാണ്. രാത്രി നല്ല സുഖമായിട്ട് കിടന്നുറങ്ങാമായിരുന്നു. വെളുപ്പിനെ തന്നെ ഞങ്ങളുടെ അടുത്ത ലക്ഷ്യമെന്ന് പറയുന്നത് താമസിക്കാനുള്ളൊരു സ്ഥലം കണ്ടെത്തുക എന്നുള്ളതായിരുന്നു. ഞങ്ങൾ എത്തിയത് ഒരു ഞായറാഴ്ചയായിരുന്നു. അപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് മിക്ക സ്ഥലങ്ങളും ഏകദേശം ഫിൽഡായിരുന്നു. ഒരുപാട് അന്വേഷിച്ച് നടക്കേണ്ടി വന്നൊരു സ്ഥലം കണ്ടുപിടിക്കാനായിട്ട് താമസിക്കാനായിട്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ അന്വേഷിച്ച് നടക്കുന്നതിനിടക്ക് ഒരാൾ ഞങ്ങളെ ഒന്ന് സമീപിക്കുകയും സ്ഥലം താമസിക്കാനായിട്ട് അറേഞ്ച് ചെയ്ത് തരാമെന്ന് പറയുകയും ചെയ്തു. അങ്ങേരെ ഫോളോ ചെയ്തിട്ട് പഴനിയിലെ തിക്കും തിരക്കിനിടക്ക് ഇടയിലൂടെ ഇങ്ങനെ പോകേണ്ടിയും വന്നു. അങ്ങേരെ ഫോളോ ചെയ്ത് പോകുമ്പോഴാണ് പഴനിയിൽ വെളുപ്പിനെ തന്നെ ഇത്രക്കധികം തിക്കും തിരക്കുമുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായത്. ആ ഒരു ജനസാഗരത്തിൻ്റെ ഇടയിൽ നിന്ന് ഞങ്ങൾ അവസാനം അങ്ങേരെ ഫോളോ ചെയ്തിട്ട് ഇങ്ങനെ പറഞ്ഞ സ്ഥലത്തേക്കെത്തി. റൂമിൻ്റെ അവസ്ഥ വൻഗംഭീരമെന്നൊന്നും പറയാനില്ല. ഞങ്ങൾ പ്രധാനമായിട്ടും നോക്കിയത് റൂമിന് അത്യാവശ്യം വൃത്തിയുണ്ടോ, പിന്നെ വെള്ളം കണക്ഷൻ കിട്ടുന്നുണ്ടോ, ഇത്തരം കാര്യമാണ് നോക്കിയത്. അപ്പോൾ ആ ഒരു രീതിയിൽ നോക്കിയപ്പോൾ ഈ ഒരു മുറി ഞങ്ങൾക്ക് ഓക്കെ ആയിട്ട് തോന്നി. റൂമൊക്കെ ബുക്ക് ചെയ്ത് പേയ്മെൻറ്റൊക്കെ കൊടുത്തു കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴാണ് ഞങ്ങളുടെ വഴികാട്ടിയായിട്ട് വന്ന ചേട്ടൻ ഞങ്ങളെ കാണാൻ ഭയങ്കര റിച്ച് ലുക്കൊക്കെ ആയതുകൊണ്ട് നല്ലൊരു രീതിയിൽ കമ്മീഷൻ ചോദിച്ചത്. അവസാനം കുറച്ച് സംസാരവും നെഗോഷിയേഷനും എല്ലാം കഴിഞ്ഞ് ഒരു 100 രൂപയിൽ പുള്ളീനെ അങ്ങോട്ട് സെറ്റിൽ ചെയ്ത് വിട്ടു. രാവിലെ 5 മണി ആയിരുന്നെങ്കിലും നല്ല തിരക്കായിരുന്നു. ഞങ്ങൾ എത്തിയ സമയത്ത് ഒരുപാട് കഷ്ടപ്പെട്ടു ഞങ്ങൾ ഈ തിരക്കിനിടയിൽ ഈ ഹോട്ടലിലേക്ക് എത്താനായിട്ട്. പക്ഷെ എന്നാലും അവസാനം ഞങ്ങൾ ഹോട്ടലിലേക്ക് എത്തി. റൂമൊക്കെ കണ്ടു, വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. റൂം ഏകദേശം 1200 രൂപയായി റൂമിൻ്റെ മൊത്തത്തിൽ ചാർജ്. പിന്നെ ആ ഒരു റൂമിലിരുന്ന് ഞങ്ങളൊന്ന് ഫ്രഷായി. ഇനി ഇവിടെ വന്നതിൻ്റെ പ്രധാന ഉദ്ദേശത്തിലേക്ക് കടക്കുകയാണ്. അതായത് പ്രധാനമായിട്ട് ഇവിടെ വന്നത് ഞങ്ങൾ തല ഒന്ന് മുട്ടടിക്കാനായിട്ടാണ്. ഈ ഒരു മുടി എല്ലാം ഇന്ന് പോകും. പിന്നെ അതേപോലെ തന്നെ വേറൊരു പഴനി മുട്ട ഇവിടെ ഇരിക്കുന്നുണ്ട്. ഈ ഒരു മുടിയും കൂടി ഇന്ന് പഴനി മുരുകന് നേർച്ചയായിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതാണ് പ്രധാനമായിട്ടുള്ള ഉദ്ദേശം. ടോട്ടൽ ഞങ്ങൾ 4 പേരായിട്ടാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഒരാളും കൂടി ഇനി ജോയിൻ ചെയ്യും. പഴനിയിലെ ഈ ഒരു വഴിയിലൂടെ നടക്കുമ്പോൾ നമുക്ക് പ്രത്യേകിച്ചും മലയാളികൾക്ക് ഇവിടുത്തെ ഈ ഒരു വഴികളിലൊന്നും കാര്യമായി വൃത്തിയില്ല എന്ന് മനസ്സിലാവും. കാരണം റോഡ് നിറച്ച് പല പേപ്പറുകളും മറ്റ് വേസ്റ്റുകളുമൊക്കെയാണ്. പക്ഷേ ഈ തെരുവുകൾ എപ്പോഴും ലൈവാണ്. അതായത് എപ്പോഴും എന്തെങ്കിലും പുതിയ കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കും. ആൾക്കാർ വളരെ ഉച്ചത്തിൽ സംസാരിക്കുന്നു, അവർ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ പകൽ തന്നെ ഇങ്ങനെ ഇത്രയും ആൾക്കാർ ഒരു പോസിറ്റീവായിട്ടാണ് ഈ ഒരു അമ്പലത്തിലേക്ക് വരുന്നത്. അതായത് ഈ ഒരു മല കയറണം, മുരുകനെ കാണണം എന്നുള്ളൊരു ആകാംക്ഷയും സന്തോഷത്തിലൊക്കെയാണ് എല്ലാവരും വരുന്നത്. അപ്പോൾ ആ ഒരു പോസിറ്റിവിറ്റി നമുക്കെല്ലാവരിലും റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ട്. ഒരു പക്ഷേ പഴനിയിലെ ഈ ഒരു തെരുവിനെ ഇത്രയും പോസിറ്റീവ് ആക്കുന്നതിന് ഈ ഒരു ആന വളരെ വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ടാവും. ഈ ഒരു തിരക്കിനിടയിലും ഇങ്ങനെ റോന്ത് ചുറ്റി എല്ലാവർക്കും ഇങ്ങനെ അനുഗ്രഹം ചൊരിയുന്നു. പഴനി കാണാൻ വന്നവർ ഇവിടെ ആനക്കും പാപ്പാനും പണവും ഫലങ്ങളും കാഴ്ചയായി വെക്കുന്നു. ഇതൊക്കെ ഇവിടുത്തെ മാത്രം ഒരു മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച തന്നെയാണ്. ഞങ്ങളിവിടെ മുടി മുട്ടടിക്കാനുള്ള ദേവസ്വത്തിൻ്റെ ഏരിയ ഉണ്ട്. അപ്പോൾ ആ ഏരിയ എവിടെയാണെന്ന് അന്വേഷിച്ച് കണ്ടെത്താനായിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇങ്ങനെ നല്ല തിരക്കായതുകൊണ്ട് എവിടെയാണ് എന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഇവിടെ ആരോടെങ്കിലും ഒന്ന് ചോദിച്ചു നോക്കട്ടെ. ഈ സ്ട്രീറ്റ് ഇപ്പോൾ കച്ചവടക്കാരും പിന്നെ ഇവിടെ വന്ന ആൾക്കാരും സന്ദർശകരും എല്ലാവരും കൊണ്ട് കംപ്ലീറ്റ് നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ തല മുട്ടടിക്കുന്ന ഏരിയ എന്ന് പറയുന്നത് ഇവിടെ എല്ലാ സൈഡിലും ഉണ്ട്. അപ്പോൾ ആ ഒരു തിരക്ക് കുറഞ്ഞൊരു സൈഡിലേക്ക് ഞങ്ങളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നടന്നു നോക്കാം. കുറച്ചും കൂടി ഞങ്ങൾ സ്ഥിരം ഇവിടെ സന്ദർശകരുള്ളതുകൊണ്ട് എല്ലായിടത്തും കടകളാണ്. കടകളെല്ലാം ലൈവാണ്. കടയിൽ ഒരുപാട് കസ്റ്റമേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഈ മുട്ടടിക്കുന്ന കാര്യം ഒരു നേരത്തെ ആയതുകൊണ്ട് വെറൈറ്റീസ് ഓഫ്
തൊപ്പികൾ നമ്മൾക്ക് ഇവിടെ നിന്ന് മേടിക്കാനായിട്ട് പറ്റും. നമുക്ക് അങ്ങനെ കുറച്ച് തൊപ്പികളും കാര്യങ്ങളൊക്കെ കൂടി ഒന്ന് മേടിച്ച് നോക്കാം. അവിടെ എന്തായാലും ആ ദേവസ്വത്തിൻ്റെ തലമുട്ടടിക്കുന്ന ഏരിയയിൽ പോയി കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടെയുള്ള കടകളിലൊക്കെ ഒന്ന് കയറി നടന്നു നോക്കാം. ഇവിടെ വന്ന് തലമുട്ടടിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് ഒരു പക്ഷേ എല്ലാവർക്കും അറിയുമായിരിക്കും. പല കാരണങ്ങൾ പലരും പറയാറുണ്ട്. അതായത് നമ്മളുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള അഹങ്കാരം ശമിപ്പിക്കാനായിട്ടാണ്. അതായത് ഈ മുടി സിംബലൈസ് ചെയ്യുന്നത് അല്ലെങ്കിൽ മുടി അവിടെ ഷേവ് ചെയ്ത് കളയുന്നത് സിംബലൈസ് ചെയ്യുന്നത് നമ്മളുടെ അഹങ്കാരം ഇല്ലാതാക്കുന്നു എന്നുള്ളൊരു സിംബലൈസേഷൻ ആണെന്ന് പറയുന്നവരുണ്ട്. അതല്ല, നമ്മൾ തല മുട്ടയടിച്ച് കഴിയുമ്പോൾ ബാലമുരുകനെ പോലെ അല്ലെങ്കിൽ ആ ഒരു ബാലമുരുകൻ്റെ രൂപത്തിലേക്ക് ഇവിടെയുള്ള എല്ലാ ഡിവോട്ടീസും മാറുന്നു എന്നുള്ളൊരു വിശ്വാസവും ഉണ്ട്. അപ്പോൾ ഇതുകൂടാതെ വേറെ എന്തെങ്കിലും വിശ്വാസങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളോടൊന്ന് പറഞ്ഞു തരേണ്ടതാണ്. നിങ്ങൾ കമൻറ്റുകളായിട്ട് നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. ഞങ്ങളങ്ങനെ പഴനി ഏകദേശം ഒരു റൗണ്ട് ചുറ്റിക്കറങ്ങി വന്നപ്പോഴാണ് ഞങ്ങളുടെ യാത്രയിലെ ഞങ്ങളുടെ പങ്കാളിയായ അഞ്ചാമൻ പഴനിയിലെത്തിയത്. അങ്ങനെ ഞങ്ങൾ കറങ്ങിത്തിരിഞ്ഞ് മുടി മുറിക്കുന്ന ഇടത്തിലേക്ക് എത്തി. തലമുട്ടയടിക്കാനായിട്ട് ഇവിടെ ചാർജൊന്നുമില്ല. നമ്മൾ ആദ്യം ചെന്നൊരു ടോക്കൺ എടുക്കണം. ടോക്കൺ എടുത്ത് കഴിഞ്ഞ് ഇവിടെ ഇരിക്കുന്ന ഏതെങ്കിലും ഒരു ബാർബറിൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ അവർ നേരെ കാര്യത്തിലേക്ക് കടന്നോളും. മുടി മുറിക്കുന്നതിന് മുമ്പ് ജനറലായിട്ടുള്ള കുറച്ച് നിർദ്ദേശങ്ങൾ ഇവർ നമ്മളോടൊന്ന് പറഞ്ഞു തരും. അതിലൊന്നാണ്, നമ്മൾ തല മുട്ടയടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് വീണ്ടും ഒരു ടോക്കൺ എടുക്കണം. ഈ ടോക്കൺ ഇല്ലാതെ നമ്മൾ പഴനിമല കയറിയിട്ടുണ്ടെങ്കിൽ അവിടെ മുകളിൽ ഫൈൻ ചാർജ് ചെയ്യും അത്രേ. തലയിങ്ങനെ മുട്ടയടിക്കുന്ന ഈ ഒരു അവസരത്തിൽ ഈ ഒരു ചൂടിൽ നിന്നൊരു ആശ്വാസം നമുക്ക് എന്തായാലും അനുഭവപ്പെടും. പക്ഷേ അതുപോലെ നമ്മൾ ഇത്രയും നാൾ കഷ്ടപ്പെട്ട് വളർത്തിയ ഈ ഒരു മുടി നഷ്ടപ്പെടുന്നതിൻ്റെ ഒരു നഷ്ടബോധവും നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവും. അങ്ങനെ തലമുണ്ടനം കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഇനി പഴനിമല കയറാൻ പോകുന്നു. പുതിയൊരു കോട്ട് ഓർഡർ കാരണം അവിടെ ഫോൺ കൊണ്ടുപോകാനായിട്ട് കഴിയില്ല. അതുകൊണ്ട് അവിടുത്തെ വീഡിയോകളൊന്നും പകർത്തിയിട്ടില്ല. അങ്ങനെ പഴനിമലയിൽ നിന്നിറങ്ങി ഞങ്ങൾ ഇവിടുത്തെ തൊപ്പിക്കടകളുമൊക്കെ ഒന്ന് സന്ദർശിച്ച് പഴനിയിൽ നിന്നിറങ്ങുകയാണ്. ശരീരത്തിനും മനസ്സിനും കുളിർമ നൽകുന്നൊരു യാത്ര തന്നെയായിരുന്നു ഇത്. മറ്റൊരു യാത്രയുമായി വീണ്ടും നമുക്ക് കാണാം.